ഇത് അപ്‌ലോഡ് ചെയ്തിട്ട് അപ്പോൾ ഇന്നൊരു വെറൈറ്റി എപ്പിസോഡുമായിട്ടാണ് ഞാൻ ഇന്ന് യൂട്യൂബിലേക്ക് വന്നിട്ടുള്ളത് അതായത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു ഒരു 1000 രൂപ കൊണ്ട് നാല് ജില്ലകൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് ആലപ്പുഴ കോട്ടയം കൊല്ലം തിരുവനന്തപുരം അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഞാൻ കണ്ട സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് അടിച്ചു പൊളിച്ച് വരാവുന്നതാണ് അപ്പം ഈ ഒരു യാത്രയുടെ പോസ്റ്റും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് മച്ചാന്മാർ പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പോയത് എവിടെയാണ് സ്റ്റേ ചെയ്ത് ഏതൊക്കെ പ്ലേസുകൾ എക്സ്പ്ലോർ ചെയ്തു 1000 രൂപയ്ക്ക് പോയ എ ടു സെഡ് കാര്യങ്ങൾ അതായത് സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിങ് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന് വെച്ചിട്ട് ഒരുപാട് മച്ചാന്മാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പൊ ഈ നിങ്ങൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനലിലോട്ട് വന്നിട്ടുള്ളതെങ്കിൽ ആദ്യം നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക അതൊന്ന് തൊട്ടടുത്ത് കാണുന്ന ബെലൈക്കൺ എനേബിൾ ചെയ്യുക കൂടുതൽ ബഡ്ജറ്റ് ആയിട്ടുള്ള ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്നെ എല്ലാവരുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള വിജയം എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഇനി അങ്ങോട്ട് ഉണ്ടാവണം അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല നൈസായിട്ട് നമുക്ക് ടോപ്പിലോട്ട് വരാം ഒരുപാട് പൈസ വേണം യാത്ര ചെയ്യാനെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് മച്ചാന്മാരുണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ യാത്രകളും ലോ ബഡ്ജറ്റായാണ് പോയിട്ടുള്ളത് അപ്പം ഈ ഒരു യാത്രയും അതായത് പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല ഇങ്ങനെ റംസാൻ മുമ്പ് ഒരു യാത്ര പോകണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്തുകൊണ്ട് ആലപ്പുഴയും കോട്ടയുമാണ് ആദ്യം ബഡ്ജറ്റ് ഉണ്ടായിരുന്നത് പിന്നെ കയ്യിലാണെങ്കിൽ നോക്കുമ്പോൾ ഒരു 1000 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ 1000 രൂപ കൊണ്ട് ആദ്യം ഇങ്ങനെ പ്ലാനിങ് ഇങ്ങനെ മാറി മാറി വന്നവനെ പ്ലാനിങ് കിട്ടുക ഒരു 1000 രൂപ കൊണ്ട് 4 ജില്ലകൾ എന്തുകൊണ്ട് കറങ്ങിക്കൂടാ അപ്പം അങ്ങനെ പ്ലാനിങ് കിട്ടുമ്പോൾ എൻ്റെ കയ്യിൽ ടെൻ്റ് ഉണ്ടായി അപ്പോൾ ടെൻ്റൊക്കെ എടുത്തു ടെൻ്റൊക്കെ സെറ്റാക്കി അങ്ങനെ കണ്ണൂരിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രി കയറിയ യാത്ര തുടങ്ങിയ യാത്ര അവസാനിച്ചത് ബുധനാഴ്ച രാത്രി അതായത് 4 ദിവസം 4 ജില്ലകൾ എന്താ പറയുക 4 ജില്ലകളിൽ മെയിൻ ആയിട്ടുള്ള എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് അപ്പം ഈ ഒരു യാത്രയ്ക്ക് എനിക്ക് ആകെ ചിലവായത് 1000 രൂപയാണ് ആ കൊണ്ടുപോയത് 1000 രൂപയാണ് ആകെ ചിലവായത് 1000 രൂപയാണ് അപ്പം അതിന് ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് പറയാം അതായത് ടോട്ടലി ഞാൻ ഇവിടുന്ന് എൻ്റെ സ്ഥലം കണ്ണൂരാണ് അപ്പം കണ്ണൂരിൽ നിന്ന് ഞാൻ ആലപ്പുഴയിലോട്ട് ടിക്കറ്റ് എടുത്തത് അപ്പോൾ ആലപ്പുഴയിലോട്ട് ഏതൊരു ടിക്കറ്റ് റേറ്റ് വരുന്നത് 135 രൂപയാണ് ഒരാൾക്ക് 2 സീറ്റിംഗ് കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് റേറ്റ് വരുന്നത് അങ്ങനെ വെള്ളിയാഴ്ച രാത്രി ട്രെയിനിൽ കയറി ശനിയാഴ്ച രാവിലെ ആലപ്പുഴയിലെത്തി ശനിയാഴ്ച രാവിലെ 4:30 എത്തി ആലപ്പുഴയിലെത്തി ഞാനൊരു സ്റ്റോറി ടെല്ലിംഗ് എന്ന രൂപത്തിലാണ് ഈ ഒരു എപ്പിസോഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് ലാസ്റ്റ് മൊത്തത്തിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ മെയിനായിട്ട് എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് നിങ്ങൾ ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാതെ മുഴുവനായിട്ട് കാണാമെന്ന് ശ്രമിക്കുക എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടത്തുള്ളൂ അപ്പോൾ നമുക്ക് നേരെ ഇതിലോട്ട് കടക്കാം അതായത് അങ്ങനെ രാവിലെ ആലപ്പുഴയിലെത്തി ആലപ്പുഴയിൽ നിന്ന് ഇങ്ങനെ മൊബൈൽ ചാർജൊന്നും ഇല്ലെങ്കിൽ നേരെ വിളിപ്പിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു പരിപാടിയിലായിരുന്നു അങ്ങനെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ മൊബൈൽ ഇങ്ങനെ ചാർജ് കുത്തി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് മച്ചാന്മാർ അതായത് മലപ്പുറത്തുള്ള ഒരു 4 ആൾക്കാർ വന്നിട്ട് പെട്ടെന്ന് എൻ്റെ ഒരു സൈക്കോ ട്രാവലറല്ലേ ഞാൻ പറഞ്ഞു അതെ അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണാറുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് പരിചയപ്പെട്ടു അപ്പോൾ അവരും ഒരു 2 ദിവസത്തെ ഒരു ബഡ്ജറ്റ് ട്രിപ്പായിട്ട് ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ് അങ്ങനെ ഒന്നും നോക്കിയില്ല അവരുടെ കൂടെ കൂടി അപ്പം എൻ്റെ കൂടെ അവർ 2 ദിവസം ഉണ്ടായിരുന്നു അതായത് ഇപ്പോൾ ആലപ്പുഴ എക്സ്പ്ലോർ ചെയ്യാനും കോട്ടയം എക്സ്പ്ലോർ ചെയ്യാനും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട് അപ്പം അങ്ങനെ അവരുടെ കൂടെ കൂടി അങ്ങനെ തൊട്ടടുത്തുള്ള പള്ളിയിൽ പോയി അവിടെ പോയി നിസ്കരിച്ചു നടന്നിട്ടാണ് പള്ളിയിൽ പോയത് അത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടക്കാൻ ദൂരമുള്ളൂ അങ്ങനെ അവിടെ പോയിട്ട് ഉറക്കം മൊത്തം പള്ളിയിൽ കിടന്നുറങ്ങി 8 മണിവരെ ഉറങ്ങി അങ്ങനെ നമ്മൾ 5 ആൾക്കാർ ടീമായി 5 ആൾക്കാർ നമ്മൾ എന്ത് ചെയ്തു രാവിലെ എണീച്ച് നേരെ പോയത് ആലപ്പുഴ ബീച്ചിലോട്ടാണ് ആലപ്പുഴ ബീച്ച് വേറെ വൈബ് പ്ലേസാണ് അതായത് എന്താ പറയുക ആലപ്പുഴ ബീച്ചിൻ്റെ സൈഡിലൂടെ ഇപ്പം ആലപ്പുഴ ബൈപ്പാസ് പോകുന്നു അപ്പോൾ ബൈപ്പാസിന് മുകളിൽ നിന്ന് ബീച്ച് നോക്കിക്കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ഫീലാണ് അങ്ങനെ അങ്ങനെ ആലപ്പുഴ ബീച്ചിലൊക്കെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു അങ്ങനെ വരുന്നൊരു ഫുഡൊക്കെ കഴിച്ചു അപ്പോൾ ഫുഡിൻ്റെ കാര്യം മെയിനായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഫുഡ് എന്ന് പറയുന്നത് അറിയാലോ നല്ല കുടിപ്പം അടുത്ത് തുടങ്ങിയ ഒരു സംഭവമാണ് കുടുംബശ്രീ ഹോട്ടലിൽ 20 രൂപയ്ക്ക് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ ഇത് വന്നിട്ടില്ല പിന്നെ 20 രൂപയ്ക്ക് നമ്മളെ തിരുവനന്തപുരം കൊല്ലം സൈഡൊക്കെ ആണെങ്കിൽ അറിയാലോ നല്ല 20 രൂപയ്ക്ക് 2 പൊറോട്ടയും ഇഷ്ടം പോലെ സാലഡിയും കിട്ടും അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ വലിയ ഇതും വന്നിട്ടില്ല ഫുഡ് അങ്ങനെ കഴിച്ചില്ല ഒരു നേരം നല്ല ഭക്ഷണം കഴിക്കും അപ്പോൾ അങ്ങനെ അവരുടെ ഫുഡൊക്കെ കഴിച്ചു നേരെ നമ്മൾ എന്ത് ചെയ്തു ബോട്ട് ജെട്ടിയിലെത്തി ബോട്ട് ജെട്ടിയിൽ നടന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ 4 ദിവസം 1 ദിവസം ഒരു 6-8 കിലോമീറ്റർ നടന്നിട്ടുണ്ട് അതായത് നടന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അത് പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കാരണം നമ്മൾ ബസ്സിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ കാഴ്ചകളും ഒരുപാട് ഡീപ്പായിട്ടുള്ള കുറച്ച് കാര്യം കുറേ കാര്യങ്ങൾ നമ്മൾ നടന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ആലപ്പുഴ ബീച്ചൊക്കെ കണ്ടു ഫുഡൊക്കെ കഴിച്ചു നേരെ ബോട്ടിൽ ഇട്ടിട്ട് നടന്നു അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു ബോട്ട് എത്തി ബോട്ട് നേരെ നമ്മൾ കയറിയത് കുട്ടനാട് കൈനക്കിരി തൊട്ടാണ് കൈനക്കിരി എന്ന് പറഞ്ഞാൽ അറിയാറ് വേറെ ലെവല് പ്ലേസാണ്
അങ്ങനെ കുട്ടനാട് നമ്മൾ അഞ്ചു പേരും കൂടി കുട്ടനാട് കൈനഗിരിയിലോട്ട് ബോട്ട് കയറി. അങ്ങനെ ആ ഒരു ബോട്ട് സഭാഗ്യം വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകളുടെ ഇടയിലൂടെയുള്ള ആ ഒരു അത്ര ഏകദേശം 1.5 മണിക്കൂർ നീളുന്ന യാത്രയായിരുന്നു. അങ്ങനെ ആ ഒരു യാത്ര ഇങ്ങനെ പോയി ഇഷ്ടംപോലെ ഹൗസ് ബോട്ട് വേറെ ലെവൽ ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ബോട്ട് ഇങ്ങനെ പോയി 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 അവസാനം കൈനഗിരി എത്തി. കൈനഗിരി എത്തി കൈനഗിരിയിൽ നമ്മൾ കുട്ടനാടിൻ്റെ ആ വരമ്പില്ലേ, മറ്റേ രണ്ട് സൈഡ് കാലൊക്കെ ആയിട്ട് നടുക്കൂട്ടി ആ വരമ്പിലൂടെയൊക്കെ ഇങ്ങനെ കുറേ നേരം നടന്നു. അവിടെ നിന്ന് നല്ല കുടുംബശ്രീ ഹോട്ടലിൽ കയറി നല്ല ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ തൊട്ടടുത്ത് കള്ളിശാപ്പൊക്കെ കണ്ടു. കള്ളിശാപ്പിൽ പോയിട്ട് നല്ല കക്ക ഇറച്ചി, അതായത് കായലിൽ പിടിച്ചപാട് ഫ്രഷായിട്ട് പൊരിച്ചിരുന്ന് കക്ക ഇറച്ചി. അപ്പോൾ അതൊക്കെ കഴിച്ചു കുറേ നേരം കുട്ടനാടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്. ഒരുപാട് നേരം കൈനക്കിയിലോട്ട് ആ ഒരു കായൽക്കരയിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ ആസ്വദിച്ചു. അവസാനം ഒരു ഉച്ചയ്ക്ക് കഴിഞ്ഞ് വൈകിട്ട് ഏകദേശം 3:30 ആയപ്പോൾ നമ്മൾ നൈസായിട്ട് ആലപ്പുഴയിലോട്ട് തിരിച്ചു പോന്നു. അവരോടൊപ്പം നമ്മൾ പള്ളിയിൽ കയറി നമസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നേരെ എന്ത് ചെയ്തു, അവരിപ്പം നാട്ടിലോട്ട് പോകണോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും കോട്ടയത്തോട്ട് പോകാം, അപ്പം നിങ്ങൾക്ക് വരുന്നുണ്ടേ തരാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരെ സ്റ്റേ ചെയ്യാൻ. അപ്പോൾ അവർ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥ. എൻ്റെ പേര് കൂടെ ഉണ്ടായിരുന്ന ആളും മലപ്പുറം കണ്ടു. അങ്ങനെ അവരും പറഞ്ഞു എന്നാൽ നമുക്കൊരു കാര്യം കോട്ടയത്തോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടയത്തോട്ടുള്ള ബോട്ട് നേരെ നമ്മൾ ബോട്ടിൽ ഇട്ടിട്ട് വന്നു. ബോട്ടിൽ ഇട്ടിരുന്ന് കോട്ടയത്തോട്ടുള്ള ബോട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 5:45 പുറപ്പെടുന്ന ബോട്ടാണ്. ഏകദേശം ഒരു 8:30 ആകുമ്പോൾ അത്ര എന്താ പറയുക, ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തോട്ട് ബോട്ട് സവാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ വേറെ ലെവൽ ഫീലിംഗ് ആണ്. അതായത് ഉൾവൈകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. അതായത് ഇഷ്ടംപോലെ പായൽ ചെടികൾക്കിടയിൽ പായലിൻ്റെ ഇടയിലൂടെയുള്ള ഒരു ബോട്ട് സഫാരിയാണ്. അപ്പം അങ്ങനെ ആ ഒരു യാത്ര 8:30 9 മണി ആയപ്പോഴാണ് നമ്മൾ ആ ഒരു 5:45 കയറിയ ആ ഒരു ബോട്ട് നമ്മുടെ കോട്ടയം ടൗണിലെത്തണത്. ഏകദേശം 8:30 9 മണി ആ ടൈമാണ്. അപ്പോൾ ഓരോ ഒരാൾക്ക് ഏകദേശം റേറ്റ് വരുന്നത് 25 രൂപ ആ റേറ്റേ വരുന്നുള്ളൂ. അതാണ് ആലപ്പുഴയിലെ ബോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഗവൺമെൻറ് ബോട്ടിൻ്റെ പ്രത്യേകതയാണ്. ചീപ്പ് റേറ്റിൽ നമുക്ക് ഇഷ്ടംപോലെ ട്രാവൽ ചെയ്യാം. ഇഷ്ടംപോലെ കുട്ടനാട് മൊത്തം കറങ്ങണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കുട്ടനാട് മൊത്തം കറങ്ങിയാലും നമുക്ക് ആകെ എന്താ പറയുക, ബോട്ടിൻ്റെ ആ ഒരു എക്സ്പെൻസ് വരുന്നത് ഒരു 100-200 രൂപ മാത്രമാണ്. 100 രൂപ അത്രയും വരും. അങ്ങനെ ബോട്ട് കയറി. അപ്പോൾ ആ ഒരു യാത്ര, ആ ഒരു 5:45 കയറിയിട്ടുള്ള ആ ഒരു യാത്ര വെച്ച് കഴിഞ്ഞാൽ അസ്തമന സൂര്യൻ്റെ ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു ഡയലോഗില്ല നമ്മൾ കേൾക്കുന്നത്. അതായത് കുട്ടനാടിൻ്റെ ഹൗസ് ബോട്ടുകൾ കണ്ട വേറെ മൂഡാണ്. സത്യമാണ്, അവർ അസ്തമന സമയത്ത് ആ ഒരു ബോട്ടിലൂടെയുള്ള യാത്ര വേറെ തന്നെ ഒരു ഫീലായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ആ ഒരു രാത്രിയായപ്പം നമ്മൾ 5 ആൾക്കാർ കോട്ടയത്തെത്തി. കോട്ടയത്ത് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് റൂം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഉമാ ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് കോട്ടയം ടൗണിൽ തന്നെ ഒരു മറ്റേ മൈതാനത്തിൻ്റെ സൈഡിലായിട്ടൊരു ഉമാ ലോഡ്ജ് ഉണ്ട്. അപ്പം നമുക്ക് 5 ആൾക്കാർക്ക് 700 രൂപയ്ക്ക് അവിടെ റൂം കിട്ടി. റൂം സെറ്റായിരുന്നു. അപ്പോൾ ഒരാൾക്ക് 5 ആൾക്ക് 700 രൂപയാണ്. ഒരാൾക്ക് വരുന്ന റേറ്റ് 140 രൂപയാണ് ഒരാൾക്ക് വരുന്ന റേറ്റ്. അപ്പം അതും ഒരു ബഡ്ജറ്റായിട്ട് കണ്ടു. അങ്ങനെ റൂമിലൊക്കെ കടന്നു തുടങ്ങിയ സെറ്റ് റൂമാണ്, 3 ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കടന്നു തുടങ്ങി. പിറ്റേന്ന് രാവിലെ എണീച്ചു, നേരെ കോട്ടയം ടൗണൊക്കെ ഉണ്ട്. കോട്ടയം ടൗണിൽ ആ ഒരു ആകാശ കവാടമില്ലേ, അത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ടൗണ് കാണാൻ ഇത്തിരി കൂടി ഭംഗി വന്നത് ആ ഒരു സാധനമൊക്കെ വന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ അവിടെ വന്ന് നേരെ നമ്മൾ വിട്ടത് കുമരകത്തോട്ടാണ്. കുമരകത്ത് നേരെ മുഹമ്മയിലോട്ട് ബോട്ട് കയറി. മുഹമ്മയിലോട്ട് മറ്റേ ബണ്ടില്ലേ, ആ ഒരു വലിയ ബണ്ട് കേരളത്തിലെ, ആ ഒരു ബണ്ടൊക്കെ കണ്ട് മുഹമ്മയിലോട്ട് ബോട്ട് കയറി. മുഹമ്മയെന്ന് മറ്റേ ഒന്ന് മുഹമ്മയൊന്ന് ചുറ്റിക്കറങ്ങി വന്നു ലാസ്റ്റ് അവിടെ നിന്നാണ് പാതിരാമണൽ ഐസ്ലാൻഡ്. അതായത് ചെറിയൊരു ദ്വീപാണ് കോട്ടയത്തുള്ള കുമരകം ഐസ്ലാൻഡിലുള്ള ചെറിയൊരു ദ്വീപാണ് പാതിരാമണൽ. അതുകൊണ്ട് പാതിരാമണലിലോട്ട് പോയി. ഏകദേശം പാതിരാമണലിൽ മുഹമ്മയെന്ന് പാതിരാമണലിലോട്ട് ഒരാൾക്ക് വരുന്ന റേറ്റ് 40 രൂപയാണ്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ 80 രൂപ. അപ്പോൾ പാതിരാമണലിലോട്ട് പോയി കാട് പിടിച്ച ഒരു ഏരിയ, അതായത് കായലിലെ സെൻറ്ററിലായിട്ട് ഒരു ചെറിയൊരു ദ്വീപ് എന്ന് വേണമെങ്കിൽ ആൾത്താമസത്തിലെ ചെറിയൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു, കാട്ടിനടുവിലൂടെയുള്ള ഒരു യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി വൈബായിരുന്നു. അങ്ങനെ മുഹമ്മദ് അതൊക്കെ കണ്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, കോട്ടയത്തോട്ട് തിരിച്ചെത്തി. കോട്ടയം ടൗണിലെത്തി കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞു നമ്മൾ ഇതാ നാട്ടിലോട്ട് തിരിക്കുകയാണ്. അങ്ങനെ അവർ പോയി, 4 ആൾക്കാർ പോയി. ഞാൻ പിന്നെ ഒരു ഉച്ച ടൈമാണ് കോട്ടയത്ത് എത്തിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിങ്ങനെ നേരെ പാലയിലോട്ട് പോകാമെന്ന് ചോദിച്ചു. അങ്ങനെ കോട്ടയത്ത് നിന്ന് പാലയിലോട്ട് ബസ് കയറി. ഏകദേശം ഒരു 28 രൂപയാണ് ബസ് റേറ്റ് വരുന്നത്. പാലയിലെത്തി, പാല ടൗണൊക്കെ ഒന്ന് കണ്ടു. പാലയിൽ ആ ഒരു ടൗണിൻ്റെ ആ ഒരു ഭംഗിയിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുരി ചർച്ചാണ് ടൗണിൻ്റെ സെൻറ്ററിലായിരുന്നു. അത് വേറെ തന്നെ ഒരു വൈബാണ്. നമ്മളെ പാല ഷാജിയില്ല കിട്ടോട്ട്. അപ്പോൾ മൂപ്പര കുറേ അന്വേഷിച്ചായിരുന്നു, മൂപ്പര കിട്ടിയില്ല. അങ്ങനെ പാല ടൗണൊക്കെ കണ്ടു. അങ്ങനെ വരുന്നു നേരെ പാല ടൗണിൽ നേരെ കാഞ്ഞിരപ്പള്ളി, നമ്മുടെ സ്വന്തം അച്ചായന്മാരുടെ നാട്ടിലോട്ട് ബസ് കയറി.
അത് വേറെ തന്നെ ഫീലാണ്. അപ്പൊ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പഴയ ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മച്ചാനെ പരിചയപ്പെട്ടു. മച്ചാൻ ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ അടിച്ച് ഇങ്ങനെ കറങ്ങി അടിച്ച് വരുന്ന നൈസായിട്ടുള്ളൊരു ജിഷ്ണു മച്ചാനാണ്. മച്ചാന്റെ വീട് രാജമല ഇടുക്കിയിലാണ്. അപ്പൊ മൂപ്പരെ പരിചയപ്പെട്ട് മൂപ്പ് പറഞ്ഞു ഇടുക്കിയിലോട്ട് നമുക്ക് സെറ്റാക്കാൻ ട്രക്കിംഗ് കാര്യങ്ങളൊക്കെ കയറാം, ഞാൻ പറഞ്ഞു പിന്നെ ദിവസം വരാം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇതാണ് യാത്രകൾ ചെയ്യുമ്പോൾ, ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യുമ്പോൾ ഒരുപാട് സൗഹൃദ ബന്ധങ്ങൾ നമുക്ക് സ്ഥാപിച്ച് തരാൻ പറ്റും. അങ്ങനെ കാഞ്ഞിരപ്പള്ളി പഴയ ചർച്ചും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി ഉള്ളിലോട്ട് കുറച്ച് നടക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു സംഭവമൊക്കെ ആക്കി കാഞ്ഞിരപ്പള്ളി ഒന്ന് ചുറ്റിക്കറങ്ങി നേരെ രാത്രിയാകുമ്പോൾ പോയത്. രാത്രിയല്ല, വൈകിട്ടാകുമ്പോൾ നമ്മുടെ കോട്ടയത്തോട്ട് ബസ് കയറി. കോട്ടയത്തോട്ട് ബസ് കയറി രാത്രിയാകുമ്പോൾ കോട്ടയത്തെത്തി. നേരെ ഒന്നും നോക്കില്ല, നേരെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമ്മുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായ കൊല്ലത്തോട് ടിക്കറ്റ് എടുത്തു. കൊല്ലത്ത് ടിക്കറ്റ് എടുത്തു. ഏകദേശം 60 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ടിക്കറ്റ് ഒന്നും കിട്ടാൻ വലിയ മുമ്പോട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അറിയാലോ കോട്ടയത്ത് നിന്ന് കൊല്ലം എന്ന് പറയും ജസ്റ്റ് ഒരു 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 മണിക്കൂർ യാത്ര പോലും ഇല്ല, അത്ര അടുത്താണ്. അങ്ങനെ രാത്രി കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി, നമ്മുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനിലെത്തി. അങ്ങനെ അവിടെ കിടന്നുറങ്ങി കിടന്നുറങ്ങി സേസിലെ മരണ കൊതി കാട്ടോ എൻ്റെ പോയി, ഒരു രക്ഷയില്ലാത്ത കൊതി. എങ്ങനെയോ ഇങ്ങനെയൊക്കെ ആക്കി ആക്കി സേസിലേക്ക് കിടന്നു നോക്കി. നേരെ വെളുപ്പിച്ച് രാവിലെ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ച് ബാക്കി കിടത്തു. അവിടെ പള്ളി കിടന്നു രാവിലെ 9 മണിവരെ നല്ല ഉറക്കമൊക്കെ പാസ്സാക്കി നേരെ കിട്ടത് കൊല്ലം ബീച്ചിലോട്ടാണ്. കൊല്ലം ബീച്ചിലോട്ട് നടന്നിട്ട് പോയി. ഞാൻ പറഞ്ഞു ഒരു ദിവസം ഏകദേശം 8 കിലോമീറ്ററോളം നടക്കുന്നുണ്ട്. അങ്ങനെ കൊല്ലം ബീച്ചിലോട്ട് പോയി. കൊല്ലം ബീച്ചിൽ നിന്ന് നേരെ പോർട്ടിലോട്ട്, അതായത് കൊല്ലം ലൈറ്റ് ഹൗസ് ഇല്ല, അങ്ങനെ പോർട്ടിലോട്ട് പോയി. കൊല്ലം തുറവും കാര്യങ്ങളൊക്കെ കണ്ടു, ഷിപ്പ്യാർഡൊക്കെ കണ്ട്, കൊല്ലം ഹാർബറൊക്കെ കണ്ട് നേരെ ലൈറ്റ് ഹൗസ് പോയി. ലൈറ്റ് ഹൗസ് പൂട്ടിയിരിക്കുകയാണ് ഗൈസ് കൊറോണ ആയതുകൊണ്ട്. അതുപോലെ ആലപ്പുഴ ലൈറ്റ് ഹൗസ് നമ്മൾ കയറാൻ വേണ്ടി നോക്കിയത്, ആലപ്പുഴ ലൈറ്റ് ഹൗസും പൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ കൊല്ലം ലൈറ്റ് ഹൗസും പൂട്ടി. കൊല്ലം ലൈറ്റ് ഹൗസ് പിന്നെ കൊല്ലം പഴയ ഫോർട്ടൊക്കെ ഉണ്ട് പോയിരുന്നു ബീച്ച് സൈഡ് ആയിട്ട് വരുന്നത്, അപ്പോൾ അതൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ കൊല്ലത്തെത്തി. കൊല്ലത്ത് നമ്മൾ നേരെ പോയത് അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മുടെ സെൻറ്റർ ഓഫ് ദ എർത്ത് എന്നറിയപ്പെടുന്ന സ്റ്റാച്യുള്ള ജഡേജ സ്റ്റാച്യുവിൻ്റെ ആ ഒരു ഇതിലേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മ ചടയമംഗലം, ചടയമംഗലം എന്നാണ് പേര്. അപ്പോൾ ആ സ്ഥലത്തോട്ട് ഏകദേശം 2 ബസ് കയറിയിട്ടാണ് പോയത്. അതായത് പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, കൊല്ലത്ത് ടൗണിൽ നിന്ന് പള്ളിക്കൽ എന്ന സ്ഥലത്തേക്ക് ബസ് കയറി. ഏകദേശം 10 രൂപയാണ് റേറ്റ് വരുന്നത്. അവിടെ നിന്ന് ഒരു 16 രൂപ റേറ്റ് വരും ചടയമംഗലത്തോട്ട്. ചടയമംഗലാണ് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം നടക്കേണ്ട ദൂരം ഏകദേശം 3 കിലോമീറ്റർ ദൂരമാണ് ജഡേജ സ്റ്റാച്യുവിൻ്റെക്കുള്ളത്. അങ്ങനെ 2-3 ബസ്സും, ബസ്സൊക്കെ നല്ല തിരക്കാട്ടോ കൊറോണ കാലത്ത് കാര്യമില്ല, നല്ല തിരക്കുള്ള ബസ്സൊക്കെ കയറി അവസാനം എന്ത് ചെയ്തു ജഡേജ സ്റ്റാച്യുവിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് ഗായ ശരിക്കും മൂഞ്ചിയത്. കാരണം നടക്കേണ്ട, ഞാൻ അവിടെ പോയാൽ ഫുള്ള് സീനൊക്കെ ആക്കിയത്. കാരണം നമ്മളിപ്പോഴുള്ള ബഡ്ജറ്റായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് അവിടെ വലിയ തിരിച്ചടിയാണ്. കാരണം റോപ്പ് വേ സംവിധാനം മാത്രമേ അവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. നടന്നിട്ട് കയറാമാണെ പറ്റത്തില്ല, നടന്നിട്ട് കയറാൻ വിടുന്നില്ല, സൗകര്യം ഉണ്ടായിട്ടും. അങ്ങനത്തെ ഒരു അവസ്ഥ സർക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആൾക്കളെ പീഞ്ഞിടുന്നൊരവസ്ഥ. അതായത് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം റോപ്പ് വേക്ക് ഒരാൾക്ക് വരുന്ന റേറ്റ് 1,000 അല്ല 585 രൂപയാണ്. ഞാൻ ആകെ എടുത്ത് പോയതും 1,000 രൂപയാണ്. അപ്പം എന്താ പറയുക, ആകെ പ്ലിങ് മൂഞ്ചൊരവസ്ഥയായിരിക്കും. ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ ചെയ്തു നല്ലോണം പ്രതികരിച്ചു. കാരണം നമ്മളെ പോലെ ഒരുപാട് ദൂരത്ത് നിന്ന് ബഡ്ജറ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം നടന്നിട്ട് കയറാണെങ്കിൽ ജസ്റ്റ് 100 രൂപയാകും, ഇതിപ്പം 550 രൂപ എടുത്ത് കൊടുത്ത് കയറിയിട്ട് മണ്ടക്ക് പോയി ഇരുന്നിട്ട് അതും അവിടെ പോയിട്ട് പിന്നെയും നമ്മൾ നടക്കണം ആ ഒരു സ്റ്റാച്ച് കാണണമെങ്കിൽ. അങ്ങനെ കയറാതെ ഞാൻ നേരെ ടൗണിലോട്ട് വന്ന് ടൗണിൽ നിന്ന് നേരെ എന്ത് ചെയ്തു നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷനായ കാപ്പിൽ ബീച്ചിലോട്ട് പോയി. കാപ്പിൽ ബീച്ച് വേറെ വൈബ് ഏരിയയാണ്. എനിക്ക് ഏറ്റവും കൊല്ലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിൽ ബീച്ചാണ്. കാപ്പിൽ ബീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഒരു സൈഡ് പോയ ഒരു അതിനടുവിലായിട്ടൊരു റോഡ് പോയിട്ട് അതിന് നേരെ അപ്പുറം ബീച്ച്. ബീച്ച് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ദ്വീപ് പോലെയൊക്കെ ആയിട്ടാണ്, ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. കാപ്പി ബീച്ച് അടിപൊളിയാണ്. അതുപോലെ തന്നെ കാപ്പി ബീച്ചുകൾ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ കാപ്പി ബീച്ചിൽ നേരെ വർക്കല ബീച്ചിലോട്ട് പോയി. ഏകദേശം 3 മണി സമയത്ത് വർക്കല ബീച്ചിലെത്തി. വർക്കല എൻ്റെ പൊന്നു മോനെ മിനി ഗോവ ഓഫ് കേരള എന്ന് പറയുന്നത് നമുക്ക് വർക്കല ബീച്ചിലാണ്. ഫുൾ സായിപ്പന്മാരും കാര്യങ്ങളൊക്കെ, പാരാഗ്ലൈഡിങ്, ബോട്ട് സഫാരി, മറ്റേ കയാക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള ഫുൾ വേറെ വൈബായിട്ടുള്ള പ്ലേസ് ആണ്. മൊത്തം ഒരു ഗോവയൊക്കെ ഒരു ഫീലിംഗ് അവിടെ കിട്ടും വർക്കല ബീച്ചിലാണ്. വർക്കല ബീച്ചിൽ ഏകദേശം 6-7 മണി വരെ വർക്കല ബീച്ചിൽ ഇങ്ങനെ നടന്ന് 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 അങ്ങനെ ഒരു നമ്മളവിടെ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മന്ദിരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നല്ല പൂറായിട്ടുള്ള വാട്ടർ വരുന്നുണ്ട്. അതായത് പാറയുടെ കൂട്ടിലും വരുന്നൊരു വാട്ടറാണ്. അപ്പോൾ അവിടെ പോയി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി രാത്രി വരെ സൂര്യാസ്തമനൊക്കെ വർക്കല ബീച്ചിൽ കണ്ടു. വേറെ വർക്കല ക്ലിഫ് വേറെ എല്ലാ ഒരു പ്ലേസ് ആണ്. അങ്ങനെ അവിടുന്ന് ആദ്യമൊക്കെ കണ്ട് നേരെ എന്തെങ്കിലും
തിരുവനന്തപുരത്തോട്ട് ബസ് ചെയ്യാൻ തിരുവനന്തപുരത്ത് ഡയറക്റ്റ് ബസ് ചെയ്യില്ല വർക്കലയിരുന്നു. അപ്പൊ നമ്മൾ ആറ്റിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് ഇഷ്ടം പോലെ കെ എസ് ആർ ടി സി ബസ്സാണ് കിട്ടുക. അപ്പൊ പ്രൈവറ്റ് ബസ് കുറവായിരിക്കും. അപ്പൊ കെ എസ് ആർ ടി സി ബസ്സിൽ എന്ത് ചെയ്തു തിരുവനന്തപുരത്തോട്ട് പോയി. തിരുവനന്തപുരം നേരെ ഒരു ഒമ്പത് ആവുമ്പോൾ തിരുവനന്തപുരത്തോട്ട് തിരുവനന്തപുരത്ത് എത്തി നേരെ പോയത് നമ്മുടെ തമ്പാനൂർ ജുമാ മസ്ജിദിലാണ്. അവിടെ പോയിട്ട് ആ ഒരു കോമഡി പറയാൻ പറ്റില്ല. അപ്പൊ തിരുവനന്തപുരത്ത് ബസ് കയറിയപ്പോഴാണ് ഗൈസ് മാസം കണ്ടത് റംസാനിന്റെ. അപ്പം ഞാൻ ആദ്യം പറയാൻ വിട്ടു പോയി. മൂന്ന് ദിവസം ഫുഡും കാര്യങ്ങളൊക്കെയാണ് കരുതേണ്ടി വന്നിട്ട് നാലാം ദിവസം നോമ്പായി. അങ്ങനെ തിരുവനന്തപുരം ആറ്റിങ്കൽ പള്ളിയിൽ പോയി അവിടെ പള്ളിയിൽ കിടന്നു തുടങ്ങി. നല്ല എന്താ പറയാ അത്തായത്തിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പൊ പള്ളിയിൽ കിടന്നു നേരെ വെളുത്ത് കിട്ടിയത് രാവിലെ നേരെ പോയത് നമ്മുടെ സൂവിലോട്ടാണ്, ട്രിവാൻഡ്രം സൂ. അതുപോലെ തന്നെ ട്രിവാൻഡ്രം നമ്മുടെ സ്വന്തം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, ട്രിവാൻഡ്രങ്ങളുടെ അഹങ്കാരമായ. അപ്പൊ അവിടുത്തെ ആ ഒരു പാലസ് അത് കണ്ടുപോകാറ് ലവലി പാലസ് ആണ്. എന്റെ മോനെ എത്ര കോടി രൂപയുടെ എന്റെ മോനെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ്. അങ്ങനെ ആ പാലസ് അതിനടുത്തുള്ള പാലസ്, ചിത്രവട്ടം പാലസ്, കുതിരമാളിക, അതൊക്കെ കണ്ട് കയറി കണ്ടത് ഫീസ് വരുന്ന ഒരാൾക്ക് 50 രൂപയാണ്. അതുപോലെ തന്നെ ജൂല് വരുന്നത് 30 രൂപയാണ്. ജൂല് അടിപൊളി ആട്ടോ, സിംഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുലിയൊക്കെ ഉണ്ട്. അങ്ങനെ പാലസ് ഒക്കെ കണ്ടു നേരെ എന്ത് ചെയ്യും വീട് നമ്മുടെ തിരുവനന്തപുരത്ത് തിരിച്ചു വന്നിട്ട് നേരെ ഭീമാപ്പള്ളി, തിരുവനന്തപുരത്തുള്ള പ്രസിദ്ധമായിട്ടുള്ളൊരു മക്കാമും കാര്യങ്ങളൊക്കെ ഭീമാപ്പള്ളിയിലോട്ട് വന്നു. ഭീമാപ്പള്ളിയിൽ നിന്ന് നേരെ ജിയാർത്തൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നിസ്കാരമൊക്കെ പാസാക്കി നേരെ നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ അഹങ്കാരമായ കൊല്ലംകാരുടെ അഹങ്കാരം നമ്മുടെ വർക്കല ബീച്ച് ആണെങ്കിൽ ട്രിവാൻഡ്രംകാരുടെ നമ്മുടെ അഹങ്കാരം കോവളം ബീച്ചാണ്. കോവളം ബീച്ചിലോട്ട് വന്നു. അത് വേറൊരു പ്ലേസാണ്. കോവളം ബീച്ചിലോട്ട് ട്രിവാൻഡ്രം ഡയറക്റ്റ് ബസ് ഉണ്ട് കോവളം ജംഗ്ഷനിലോട്ട്. അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ കോവളം ബീച്ചിലെത്തി ഹൈവേ. അതായത് ട്രിവാൻഡ്രം വീണ്ടും തുറമുഖത്തിലോട്ട് ഹൈവേന്റെ ആ സൈഡിലായിട്ടാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പൊ അവിടെ കീന് അങ്ങനെ ട്രിവാൻഡ്രത്തൊക്കെ കണ്ടു, അടിപൊളി സെറ്റപ്പ് ആയി. കോവളം ബീച്ചിലൊക്കെ ഒരുപാട് നടന്നു കണ്ട് നേരെ ഒരു ലിഫ്റ്റ് കിട്ടി. ഒരു ഉസ്താദിനെ പറയുന്ന ഒരു ലിഫ്റ്റ് കിട്ടി നേരെ നമ്മുടെ അറിയാലോ പാറപ്പള്ളി, ചെറിയ പള്ളി പാറപ്പള്ളി എന്നിട്ട് വീണ്ടും തുറമുഖിനടുത്തുള്ള ഒരു പ്രസിദ്ധമായിട്ട് മക്കാമും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പള്ളിയാണ്. അതായത് ബീച്ച് സൈഡ് ആയിട്ടൊരു പാറയുടെ മുകളിലാണ് ഈ ഒരു രണ്ട് പള്ളികൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവരെ കണ്ട് വീണ്ടും തുറമുഖവും കാര്യങ്ങളൊക്കെ കണ്ട് നേരെ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു വന്നു. ട്രിവാൻഡ്രം തിരിച്ചു വന്നിട്ട് നേരെ എന്ത് ചെയ്തു ഒന്നും നോക്കിയില്ല. നമ്മുടെ തമ്പാന ജുമാ മസ്ജിദ് തന്നെ പോയി. അവിടെ നല്ല നോമ്പ് തുറയും സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. നോമ്പ് തുറ കഴിഞ്ഞ് നിസ്കരിച്ച് കഴിഞ്ഞപാടും നല്ല എന്താ പറയാ ദോശയും മുട്ടക്കറിയൊക്കെ തിന്ന് രാത്രി ട്രെയിനിൽ ടിക്കറ്റ് എടുത്തു നാട്ടിലോട്ട്. ഏകദേശം 175 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വന്നത്. അത് പിറ്റേന്ന് രാവിലെ, അതായത് ബുധനാഴ്ച രാവിലെ നാട്ടിലോട്ട് തിരിച്ചെത്തി. അപ്പം ഈ ഒരു യാത്രയ്ക്ക് എനിക്ക് ആകെ ചെലവായത് 1000 രൂപ മാത്രമാണ്. അതായത് 4 ദിവസം 4 ജില്ലകൾ, അതായത് ശനിയാഴ്ച ആലപ്പുഴ, ഞായറാഴ്ച കോട്ടയം, തിങ്കളാഴ്ച കൊല്ലം, ചൊവ്വാഴ്ച തിരുവനന്തപുരം, ബുധനാഴ്ച നാട്ടിലോട്ട്. അപ്പം അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ്. അപ്പം ഒരുപാട് പൈസ വേണം യാത്ര ചെയ്യാനെന്ന് പറഞ്ഞിട്ട് യാത്രകൾ പോവാതെ ഇരിക്കുന്ന ഒരുപാട് മച്ചാന്മാർ നമ്മുടെ കൂട്ടുണ്ട്. അപ്പം എനിക്ക് എല്ലാവരോടും പറയാറുള്ളൂ, നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മൾ സ്വപ്നം കാണുന്നവരാകും, സ്വപ്നങ്ങൾക്ക് പിറകെ സഞ്ചരിക്കുക. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പിറകെ സഞ്ചരിക്കുക. ആഗ്രഹം നിങ്ങൾക്ക് നേരിടുന്നേ പറ്റും. പൈസ ഉണ്ടായാലും യാത്ര ചെയ്താൽ ചെയ്തുകൊടുക്കുന്നില്ല. നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമ്മൾ എത്ര നമ്മുടെ കയ്യിൽ എത്രയാണോ പൈസ ഉള്ളത് അതെടുത്ത് നമ്മൾ യാത്ര ചെയ്യുക. സത്യം പറഞ്ഞാൽ ഞാൻ 3000 രൂപ കൊണ്ട് കഴിഞ്ഞ ജനുവരി ഹിമാചലിൽ പോകുമ്പോഴും അതുപോലെ തന്നെ ഈ 1000 രൂപ കൊണ്ട് പോകുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നില്ല എനിക്ക് ഇത്രയും സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയായിരുന്നു. അതിൽ എന്താ പറയുക, ഒരു ടെൻ്റൊക്കെ ടെൻ്റൊന്നും അടിക്കേണ്ട ഗതി വന്നിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് അവിടെ കിടന്നു തുടങ്ങി. സെറ്റപ്പാണ്. അപ്പം ഈ ഒരു മൊത്തത്തിലുള്ള കണക്ക് ഞാൻ എനിക്ക് പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ മൊത്തത്തിലുള്ള കണക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ട്രെയിൻ ടിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ ബസ്സിന് ടിക്കറ്റൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ചെറിയൊരു ഹോബിയുണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ടിക്കറ്റൊക്കെ സൂക്ഷിച്ച് വെച്ച് ടിക്കറ്റിന് മൊത്തം എടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ടൈം എടുത്തു. അതുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെറിയൊരു പേപ്പറിൽ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അതാണ് ജസ്റ്റ് പറഞ്ഞത്. അതായത് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയിലോട്ട് ട്രെയിനിന്റെ റേറ്റ് വരുന്നത് 135 രൂപയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലോട്ടുള്ള റേറ്റ് വരുന്നത് 175 രൂപയാണ്. പിന്നെ ട്രെയിനിന്റെ അത് റേറ്റ് ആദ്യം തന്നെ പറയാം. അതായത് പിന്നെ കോട്ടയത്ത് നിന്ന് കൊല്ലത്തോട്ടുള്ള റേറ്റ് 60 രൂപ, പിന്നെ ട്രിവാൻഡ്രം സൂവിലോട്ട് കയറുന്നത് 30 രൂപ, പിന്നെ പാലസിലോട്ട് അതായത് ചിത്രവട്ടം കുതിരമാളിക പാലസിലോട്ട് ഒരാൾക്ക് 50 രൂപ, പിന്നെ പാതിരാമണലില് മുഹമ്മേന്ന് അപ്പ് ആൻഡ് ഡൗൺ ഒരാൾക്ക് റേറ്റ് വരുന്നത് 80 രൂപ, 40-50 രൂപ വരുന്നുണ്ട്. പിന്നെ റൂമിന് ഷെയർ റൂം ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം റൂം എടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ടും ഒരു ദിവസം പള്ളിയായിരുന്നു സ്റ്റേ ചെയ്തത്, രണ്ടു ദിവസം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ ചെയ്തു. അതായത് ചെറിയ മുണ്ടൊക്കെ പിരിച്ച് കടന്നു തുടങ്ങി.
अराूम कोटय नीम अंजाड़ा रूम एरा चलव 140 रूप अब टोटल नमुक एक्सपेन चलव 610 रूपये 610 फुड कह 150 रूपये फुड मूं फुड वैलिए रीतील फुड नमुकेश नाम स्रेसरी फुड कहचा मे भर फुडी भर लाविश यात्री अब नमुकेत्र फुड अब 150 रूपये फुड कहचु ट्रावल एक्सपेस 240 रूप अभी अोटे 30-35 25 अगर आेट ट्रावल एक्सपेस बस मेन बस आश्रय अब 240 रूप ट्रावल एक्सपेस अब ग्रांड टोटल 1000 रूप मैं करक्ट लिस्ट या तैयारी अब 1000 रूप नि कूरी या कूरी ट्रेन कूप आलपय कोटयपुर ना जिले कूल एक्सप्लोर पेटू अब ईर वीडियो एल्ष्टु विचार अब एल लो बड्जट वैलिए यात्री काच अनुभव करस्थमक अब ईर वीडियो एल इन कमेंट रेखपा फीडबैक रेखपेलिष्टु विचार इन लो बड्जट यात्रा मोटे प्लानिंग अब वेट आी टेण नोटिफिकेशन अब हाव ए नाइस डे।